നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതി കൊടുക്കാൻ എന്തൊരു അമിതാവേശമാണ് കേന്ദ്ര സർക്കാരിന്. അങ്ങനെ ആ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് എഴുതി കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ അരുത്, നിങ്ങളത് ചെയ്യരുത്, ഞങ്ങളത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരുകളും സംസ്ഥാന സർക്കാരുകളുടെ നിയന്ത്രണത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുമൊക്കെ രംഗത്ത് വരുമ്പോഴും അവരോടും പറയുകയാണ് കടക്ക് പുറത്ത് ഞങ്ങൾ സ്വകാര്യ മേഖലയ്ക്കേ കൊടുക്കുന്നുള്ളൂ, നിങ്ങൾക്ക് തരാൻ ഉദ്ദേശമില്ല എന്ന്. എന്തൊരു ക്രൂരതയാണിത്! ഏറ്റവും ഒടുവിൽ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന എച്ച് എൽ എൽ ഹിന്ദുസ്ഥാൻ ലൈഫ് കെയർ ലിമിറ്റഡ് ഒരുപാട് സാധ്യതകളുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. അവരെ സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ എടുക്കുമ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ, ഞങ്ങൾ ആ ലേലത്തിൽ പങ്കെടുത്തുകൊള്ളട്ടെ, ഞങ്ങൾ അതിനെ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുള്ള നിലപാടുമായി രംഗത്തെത്തി. പക്ഷേ കേന്ദ്രം പറയുന്നു, സംസ്ഥാന സർക്കാരിന് കത്തയച്ചു തന്നെ വ്യക്തമാക്കുന്നു, ഞങ്ങളത് സ്വകാര്യ മേഖലയ്ക്ക് മാത്രമേ കൊടുക്കൂ, സർക്കാരോ സർക്കാരിൻ്റെതായ ഏതെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങളോ അതിൻ്റെ ലേലത്തിൽ പങ്കെടുക്കാൻ വരണ്ട. തിരുവനന്തപുരം വിമാനത്താവളം സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതി കൊടുക്കാൻ തീരുമാനിച്ചപ്പോഴും സംസ്ഥാന സർക്കാർ അത് ഞങ്ങൾക്ക് തരൂ, ഞങ്ങളുടെ നാട്ടിലെ ആ സ്ഥാപനത്തെ ഞങ്ങൾ നടത്തിക്കൊള്ളാം എന്നുള്ള നിലപാട് സ്വീകരിച്ചത് കേന്ദ്ര സർക്കാർ നിഷ്കരണം തള്ളിക്കളഞ്ഞു. അപ്പോൾ ഈ എച്ച് എൽ പോലെ പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ നന്നാക്കുകയല്ല കേന്ദ്രത്തിൻ്റെ ഉദ്ദേശം. ഇവരത് ചെയ്യാത്തതിനൊരു വലിയ കാരണം കൂടിയുണ്ട്. ഇപ്പോൾ വെള്ളൂരിലെ ന്യൂസ് പ്രിന്റ് ഫാക്ടറി, അത് നമ്മുടെ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് ഇപ്പോൾ അന്തസ്സോടുകൂടി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിലേക്ക് അതിനെ മാറ്റി. അത് കണ്ട് കണ്ണ് മഞ്ഞളിച്ചിരിക്കുകയാണ് ഇവരുടെ. അപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കൊടുത്താൽ അവർ നന്നായി നടത്തും, കേന്ദ്ര സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത മൂലം നഷ്ടത്തിലാവുകയും പൂട്ടിപ്പോവുകയും ചെയ്ത സ്ഥാപനങ്ങളെ അത്തരത്തിൽ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യങ്ങൾ നമ്മുടെ കൺമുന്നിൽ നിൽക്കുമ്പോൾ ഇനിയും അങ്ങനെ സംസ്ഥാന സർക്കാർ ക്രെഡിറ്റ് അടിച്ചെടുക്കണ്ട എന്നുള്ള ഒരുതരം വൃത്തികെട്ട മനോഭാവവും കേന്ദ്രത്തിൻ്റെ ഇത്തരത്തിലുള്ള തീരുമാനത്തിലുണ്ട്. ഇപ്പോൾ എച്ച് എൽ എൽ പോലുള്ള ഒരു സ്ഥാപനത്തെ സ്വകാര്യ മേഖലയ്ക്ക് കൊടുത്ത് കേന്ദ്ര സർക്കാർ അവരുടെ ഉത്തരവാദിത്വം അവരുടെ ബാധ്യത അങ്ങ് ഇല്ലാതാക്കി കളയുകയാണ്. എന്നാൽ അത് നന്നായി കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു സംസ്ഥാന സർക്കാർ, നഷ്ടത്തിലായിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെയൊക്കെ ലാഭത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഇടപെടലുകൾ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തും വളരെ ഭംഗിയായി നിർവഹിക്കുകയും പൊതുമേഖലാ സ്ഥാപനങ്ങളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുകയും ചെയ്ത ഒരു ഭരണകൂടം, അവർ അഭ്യർത്ഥിച്ചിട്ട് പോലും എച്ച് എൽ എൽ പോലുള്ള ഒരു സ്ഥാപനം ഞങ്ങൾക്ക് നൽകാൻ മനസ്സില്ല, ഞങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് മാത്രമേ നൽകുകയുള്ളൂ എന്നുള്ള ശാഠ്യം എന്തിനാണ് കേന്ദ്ര സർക്കാരിന് എന്നുള്ളത് മാത്രം നമുക്ക് മനസ്സിലാകുന്നില്ല. ആ മനസ്സിലാകാത്ത സംഗതിയാണ്, സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടിയിട്ടാണ്, തങ്ങളുടെ അംബാനിമാർക്കും അദാനിമാർക്കും വേണ്ടിയിട്ടാണ് ഈ മോദി സർക്കാരിൻ്റെ മുന്നോട്ടുപോക്കുകൾ മുഴുവൻ എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.